Hi all, welcome to my new video, Travel with Neethu. ഇന്നത്തെ വീഡിയോ കുറച്ച് ഡിഫറെൻ്റ് ആണ് കേട്ടോ. എല്ലാ തവണ ഞാൻ വീഡിയോസ് ചെയ്യുമ്പോഴും ഓരോ പ്ലേസസിലോട്ട് പോയി അവിടുത്തെ അട്രാക്ഷൻസ് പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോസാണ് കൂടുതലും ചെയ്യാറ്. പക്ഷേ ഇത്തവണത്തെ വീഡിയോയിൽ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. മറ്റൊന്നുമല്ല, ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒരു യാട്ട് റൈഡിങ് എക്സ്പീരിയൻസിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ഈ വീഡിയോ കാണുന്നവർ വിചാരിക്കുന്നുണ്ടാവും എനിക്ക് ഈ യാറ്റ് റൈഡ് ചെയ്തുള്ള എക്സ്പീരിയൻസ് മുന്നുണ്ടോയെന്ന്. പക്ഷേ സാധാരണ എല്ലാ ആളുകളെപ്പോലെയും എനിക്കിതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല. പക്ഷേ ഇങ്ങനെ ഒരു ചാൻസ് കിട്ടിയപ്പോൾ ഞാനത് യൂസ് ചെയ്തു എന്ന് തന്നെ പറയാം. ജോർജിയയിൽ തിബിലിസി എന്ന് പറഞ്ഞ സിറ്റിയിൽ പോയപ്പോഴുള്ള ഒരു എക്സ്പീരിയൻസ് ആണിത്. തിബിലിസിയിൽ ചെന്നാൽ നമുക്ക് ഒരുപാട് ബോട്ട് ടൂർസ് അവൈലബിൾ ആണ്. വളരെ ടൂറിസ്റ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സിറ്റി ആയതുകൊണ്ട് തന്നെ അവിടെ എല്ലാ സമയത്തും വിൻ്റർ സീസണിലാണെങ്കിലും സമ്മർ സീസണിലാണെങ്കിലും എല്ലാ ടൈമിലും നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ബോട്ട് ടൂർസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ബോട്ട് ടൂർ എടുക്കാൻ പോയപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു ജസ്റ്റ് കുറച്ച് നേരം ബോട്ടിൽ സ്പെൻഡ് ചെയ്യുക, കുറച്ച് എൻജോയ് ചെയ്യുക എന്നുള്ളൊരു പ്ലാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇതിനകത്ത് കയറിയതിന് ശേഷമാണ് ഇതിൻ്റെ ഡ്രൈവർ ഇത് റൈഡ് ചെയ്യണമെന്ന് ചോദിച്ച് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായത്. ഇതിൻ്റെ ഡ്രൈവർ ചേട്ടൻ ഇത് റൈഡ് ചെയ്യുന്ന കണ്ടപ്പോൾ നല്ലൊരു എക്സൈറ്റഡ് ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് എനിക്ക് റൈഡ് ചെയ്തപ്പോൾ വലിയൊരു ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമൊന്നും തോന്നിയില്ല. നമുക്ക് സ്റ്റിയറിങ് കുറച്ച് കൺട്രോൾ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അതറിയാമെങ്കിൽ നമുക്ക് അത്യാവശ്യം ആർക്കാണെന്നുണ്ടെങ്കിലും റൈഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ ഈ റൈഡിങ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ബിക്കോസ് ഫസ്റ്റ് ഓഫ് ഓൾ ഇതൊരു ഓപ്പൺ ബോട്ട് പോലത്തെ ഒരു സെറ്റപ്പ് ആയതുകൊണ്ട് തന്നെ അവിടുത്തെ ക്ലൈമറ്റും അതുപോലെ തന്നെ അവിടുത്തെ സീനറീസൊക്കെ എൻജോയ് ചെയ്തുകൊണ്ട് നമുക്കിത് റൈഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതൊരു പ്ലസ് പോയിൻ്റ് ആണ്. ഇനിയിപ്പോൾ തിബിലിസി ടൂർ പോകുന്ന എല്ലാവർക്കും ഇങ്ങനെ ഒരു റൈഡിങ് ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. കാരണം ഞങ്ങൾ എടുത്തിരുന്ന ബോട്ട് ടൂർസിൽ ഇങ്ങനെ ഒരു ഫെസിലിറ്റി കിട്ടിയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചാൻസ് ഉണ്ടായത്. പക്ഷേ എപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു ചാൻസ് നിങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും മിസ് ചെയ്യരുത്. അതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരിക്കും. ഇവിടെ ഈ കാണുന്ന റിവറിൻ്റെ പേരാണ് കുര റിവർ എന്ന് പറഞ്ഞിട്ട്. ഇത് ശരിക്കും ഇവിടെ തിബിലിസിയിലത്തെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു റിവറാണ്. ഒരു ടൂറിസ്റ്റ് സ്പോട്ടിനെയൊക്കെ കവർ ചെയ്തുകൊണ്ട് കിടക്കുന്ന ഒരു വലിയൊരു റിവർ സൈഡാണിത്. ഈ റിവറിനെ ക്രോസ് ചെയ്തുകൊണ്ടാണ് ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഒരു ബ്രിഡ്ജ് ഓഫ് പീസ് എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഒരു ഗ്ലാസ് ബ്രിഡ്ജ്. അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബ്രിഡ്ജ് ഈ ഒരു റിവറിനെ ക്രോസ് ചെയ്തിട്ടാണ് ഇവിടെയുള്ളത്. അപ്പോൾ ഇവിടെ തിബിലിസിയിലത്ത് ഇവിടുത്തെ ടോപ്പ് അട്രാക്ഷൻസ് കാണാൻ വരുന്ന ആരും മിസ് ചെയ്യാതെ കാണുന്ന ഒരു പ്ലേസാണിത്. ഇവിടുത്തെ മെയിനായിട്ട് തിബിലിസി സിറ്റിയിൽ തന്നെയുള്ള ഒരു പാർക്കും അതിനോട് ചേർന്നിട്ടാണ് ഈ ഒരു റിവർ ഉള്ളതും അതിനെ ക്രോസ് ചെയ്തിട്ടാണ് ഈ പറഞ്ഞൊരു ബ്രിഡ്ജും ഉള്ളത്. അപ്പോൾ ഈ ഒരു ഏരിയയാണ് ഇവിടുത്തെ സെൻറ്റർ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത്. പിന്നെ തിബിലിസി സിറ്റി എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു സിറ്റിയാണ്. ജോർജിയയുടെ ക്യാപിറ്റലായിട്ടുള്ളൊരു പ്ലേസാണ് ഈ പറഞ്ഞ പോലെ തിബിലിസി എന്ന് പറയുന്നത്. നമുക്കൊരു 1 ഡേയിൽ അല്ലെങ്കിൽ ഒരു 2 ഡേയ്സിലൊക്കെ കറങ്ങി കണ്ടു തീർക്കാൻ പറ്റുന്ന വളരെ ചെറിയൊരു സിറ്റിയാണ്. ഇപ്പോൾ ഈ ഒരു സിറ്റി ഏരിയയൊക്കെ കാണാനാണെങ്കിൽ നമുക്കൊരു 1 ഡേ മതി. പക്ഷേ ഈ ഒരു സിറ്റിയുടെ ഔട്ട്സ്കേർട്സിലായിട്ട് ഒരുപാട് അട്രാക്ഷൻസ് ഉണ്ട്. പഴയ കുറേ മോൺസ്റ്ററീസും അതുപോലെ തന്നെ കുറേ ലാൻഡ്മാർക്ക് ബിൽഡിങ്സും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പോയി കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 2-3 ദിവസം സ്പെൻഡ് ചെയ്ത് കാണാനുള്ള അത്രയും അട്രാക്ഷൻസ് ഇവിടെയുണ്ട്. പക്ഷേ ഒരു 1 ഡേ ട്രിപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ സിറ്റിയിൽ മാത്രമാണ് നമ്മൾ കറങ്ങി നടന്ന് കാണുന്നതെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും വരേണ്ടത് ഇവിടേക്കാണ്. ഇവിടെയാണ് മദർ ഓഫ് ജോർജിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വലിയ സ്റ്റാച്ചു ഉള്ളത്. അത് നമ്മുടെ ഈ റിവർ സൈഡിൻ്റെ തന്നെ സൈഡിലായിട്ടുള്ള പാർക്ക് ഏരിയയിൽ ടോപ്പ് പോർഷനിലാണ്. അത് ഭയങ്കര വലിയൊരു സ്റ്റാച്ചു ആണ് അത് പ്ലേസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾ എല്ലാവരും പോയി കാണുന്നതും പിന്നെ കേബിൾ കാർ ഫെസിലിറ്റി ഉള്ളതും അതിൻ്റെ മുന്നേ ചെയ്ത വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കേബിൾ കാർ റൈഡ് എക്സ്പീരിയൻസൊക്കെ. അപ്പോൾ അതെല്ലാം ഉള്ളത് ഈ ഒരു ഏരിയയിലാണ്. അപ്പോൾ ഇവിടേക്ക് വരുന്ന ടൂറിസ്റ്റുകൾ എല്ലാവരും മിസ് ചെയ്യാണ്ട് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ ബോട്ട് റൈഡാണ്. ഇതിൻ്റെ ഡ്രൈവറായിട്ടുള്ള ആൾ ഭയങ്കര ടൂറിസ്റ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ പുള്ളി ഇത് നമുക്ക് റൈഡ് ചെയ്യാൻ തന്നപ്പോൾ വേണ്ട ഇൻസ്ട്രക്ഷൻസൊക്കെ പുറകിലിരുന്ന് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. ഓരോരോ ടേണിങ്സിലൊക്കെ വരുമ്പോൾ സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനുള്ള ഇൻസ്ട്രക്ഷൻസൊക്കെ ഈ ഡ്രൈവർ ചേട്ടൻ പുറകിലിരുന്ന് നമുക്ക് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് റൈഡ് ചെയ്യാൻ വലിയ ഡിഫിക്കൽട്ടായിട്ടൊന്നും തോന്നിയില്ല. ആരെക്കൊണ്ടും ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. പക്ഷെ മറ്റൊരു കൺട്രിയിൽ നിന്ന് വരുന്ന നമ്മളെപ്പോലുള്ള ടൂറിസ്റ്റുകൾക്ക് അവരെ യാറ്റൊന്ന് റൈഡ് ചെയ്യാൻ വേണ്ടി തരാമെന്ന് പറയുന്നത് വലിയൊരു കാര്യമല്ലേ. അതിനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് ഈ ഡ്രൈവർ നല്ല ടൂറിസ്റ്റ് ഫ്രണ്ട്ലി ആണ് എന്നുള്ളതാണ്. ഇതാണ് നമ്മുടെ ഈ ട്രിപ്പിൻ്റെ ഗൈഡും ഈ ബോട്ടിൻ്റെ ഡ്രൈവറായിട്ടുള്ള ആൾ. ഇദ്ദേഹം നമുക്ക് വേണ്ട എല്ലാ ഇൻസ്ട്രക്ഷൻസും ഈ ഒരു റൈഡിൻ്റെ സമയത്ത് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഡ്രൈവറാണ് ഇദ്ദേഹം. ജോർജിയ നല്ലൊരു ടൂറിസ്റ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്ലേസ് ആയതുകൊണ്ടായിരിക്കാം ഇതുപോലെയുള്ള ആളുകളെ നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇനി
ബോട്ട് റൈഡിൻ്റെ കോസ്റ്റ് പറയാം. ഒരു പെർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു എമൗണ്ട് പറയാൻ പറ്റത്തില്ല, ബിക്കോസ് നമ്മൾ എടുക്കുന്ന ബോട്ട്, അതുപോലെ തന്നെ അതിൻ്റെ സൈസ്, അതിൻ്റെ ഫെസിലിറ്റീസൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് കോസ്റ്റ് വരിക. പക്ഷെ ഞങ്ങൾ എടുത്തിരിക്കുന്ന ഇതിന് നമുക്ക് 25 ലാരിയാണ് കൊടുക്കേണ്ടി വന്നത്. ഇവിടുത്തെ കറൻസീനെ പറയുന്നത് ലാരി എന്നാണ്. 25 ജോർജിയൻ ലാരി എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 6.5 യൂറോ അത്രേ ആവത്തുള്ളൂ. ഭയങ്കര ചീപ്പാണ്. നമ്മൾ യൂറോപ്പിലെ മറ്റുള്ള കൺട്രീസൊക്കെ കറങ്ങി നടന്ന് കണ്ടതിന് ശേഷം നമുക്ക് ജോർജിയ ചെല്ലുമ്പോൾ അവിടുത്തെ എക്സ്പെൻസസ് ഭയങ്കര ചീപ്പായിട്ട് തോന്നും. പിന്നെ ഈ 25 ലാരി എന്ന് പറയുന്നത് പെർ പേഴ്സൺ ആണ് കേട്ടോ. ഇപ്പം നമ്മൾ 2 പേര് കയറുമ്പോൾ നമ്മൾ 50 ലാരി കൊടുക്കണം. എന്നാലും 7 യൂറോയ്ക്ക് ഇത്രയും നല്ലൊരു റൈഡ് എന്ന് പറയുന്നത് നല്ല അഫോർഡബിൾ ആണ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ കറൻസി എന്തായിരുന്നാലും USDയിലോ അതല്ലാന്നുണ്ടെങ്കിൽ യൂറോയിലോ കൺവേർട്ട് ചെയ്തിട്ട് വരണം. ഇവിടുത്തെ ലോക്കൽ കറൻസീസ് മാത്രമേ കൂടുതലും ഇവർ അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. നമ്മൾ യൂറോസ് അല്ലെങ്കിൽ ഡോളറൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർ ചിലപ്പോൾ എടുക്കുന്ന റേറ്റൊക്കെ കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഇവിടുത്തെ ലോക്കൽ കറൻസിയിലോട്ട് ചേഞ്ച് ചെയ്തതിന് ശേഷം മാത്രം ഇങ്ങനത്തെ പ്ലേസിലോട്ട്, ഇങ്ങനത്തെ മാത്രമല്ല ഏതൊരു ടൂറിസ്റ്റ് സ്പോട്ടിലോട്ടാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ മറ്റൊരു കൺട്രി വേറെ കറൻസി യൂസ് ചെയ്യുന്ന ഏതൊരു കൺട്രിയിലോട്ടാണെന്നുണ്ടെങ്കിലും ഡെഫിനറ്റായിട്ടും നമ്മൾ കറൻസി എക്സ്ചേഞ്ച് ചെയ്തിട്ട് തന്നെ വരിക. ഞാനിത് റൈഡ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഡ്രൈവർ ശ്രദ്ധിച്ചത് ഞാൻ ഒരുപാട് സ്പീഡിൽ പോകുന്നില്ല എന്നുള്ളതായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് സ്പീഡ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം ഈ വീഡിയോയിൽ കാണുന്ന പോലെ സ്പീഡ് വന്ന് കുറയ്ക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വേറെ ബോട്ട്സ് വരുമ്പോഴൊക്കെ ഇദ്ദേഹം വന്ന് ഇത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ റിവറിന് നല്ല വിഡ്ത്ത് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ലെഫ്റ്റ് സൈഡിലോ റൈറ്റ് സൈഡിലോ ഒന്നും ആ സൈഡിലേക്ക് പോകും എന്നുള്ളൊരു ടെൻഷൻ നമുക്ക് വേണ്ട. സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യാൻ നമുക്ക് ഭയങ്കര ഈസി ആയിരിക്കും. ഇവിടെ പൊതുവെ യൂറോപ്പിൽ കുറേ കനാൽ ടൂറിസം, ഇതുപോലെ ചെറിയ ചെറിയ റിവേഴ്സ് ടൂറിസൊക്കെ എപ്പോഴും ഉണ്ടാവാറുണ്ട്, ബോട്ട് ടൂറിസം, അതുപോലെ തന്നെ കയാക്കിംഗ് ഫെസിലിറ്റീസൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടൈനി ആയിട്ടുള്ള റിവർ സൈഡും കനാൽസൊക്കെ ആയിരിക്കും. അപ്പോൾ സൈഡിലൊക്കെ ഹിറ്റ് ആവാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. പക്ഷേ ഇതെന്ന് പറയുന്നത് ഭയങ്കര വിഡ്ത്തിയായിട്ടുള്ള ഒരു റിവറാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സുഖമായിട്ട് ഇതിനകത്ത് റൈഡ് ചെയ്ത് പോവാം. നമുക്ക് എവിടെ ഹിറ്റാവും അല്ലെങ്കിൽ സൈഡിലോട്ട് പോകും എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. പിന്നെ ചില ടേണിങ്സ് ഒക്കെ വന്നപ്പോൾ ഇതിൻ്റെ സ്റ്റിയറിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഡ്രൈവർ വന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ടോ എന്ന് ഒബ്സർവ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും ഈ ഡ്രൈവർ ചേട്ടൻ്റെ അടുത്ത് നമുക്കുണ്ടായിരുന്നു. ഞങ്ങൾ ഈ ഒരു റൈഡ് എടുത്തിരുന്നത് 1 ഹവറിന് വേണ്ടിയിട്ടായിരുന്നു. നമുക്ക് നമ്മുടെ ടൈം അനുസരിച്ച് നമുക്ക് 1 ഹവർ 2 ഹവർ അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പാക്കേജസ് എടുക്കാം. അപ്പോൾ ഞങ്ങൾക്ക് ടൈം കുറവായിരുന്നുകൊണ്ട് തന്നെ ഞങ്ങൾ 1 ഹവറിൻ്റെ ഒരു ട്രിപ്പായിരുന്നു എടുത്തിരുന്നത്. അപ്പോൾ അതിനകത്ത് തന്നെ ഒരു 15 to 20 മിനിറ്റ്സ് ഇത് റൈഡ് ചെയ്യാനുള്ളൊരു ചാൻസ് എനിക്ക് കിട്ടി. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരു യാത്രകൾക്കിടയിൽ ഇങ്ങനെ ഒരു ചാൻസ് കിട്ടുകയാണെങ്കിൽ ഡെഫിനറ്റായിട്ട് നിങ്ങൾ മിസ് ചെയ്യരുത്. അതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരിക്കും. പിന്നെ നമുക്ക് ഈ റൈഡിൽ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നത് ഇവിടുത്തെ നല്ല അടിപൊളി സീനറീസും അതുപോലെ തന്നെ ഇവിടുത്തെ നേച്ചർ ബ്യൂട്ടിയുമാണ്. ഇപ്പോൾ ഇവിടെ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ 2 സൈഡിലും മതിൽക്കെട്ട് പോലെയുള്ള ഈ ഏരിയ ഫുള്ളി റോക്കി ആയിട്ടുള്ള ഒരു ഏരിയയാണ്. ഒരുപാട് പാറക്കൂട്ടങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതിനകത്ത് തന്നെ ഡിഫറെൻറ്റ് കളർ ഷെയ്ഡ്സും നമുക്ക് കാണാൻ പറ്റും. ഒരുപക്ഷെ ഈ സമ്മർ സീസണിൽ വന്നുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത്ര നന്നായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നത്. നോർമലി വിൻ്റർ സീസണിൽ ഇവിടെ മൊത്തം സ്നോ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതലൊന്നും കാണാൻ പറ്റത്തില്ല. അപ്പോൾ ആളുകൾ സാധാരണ ജോർജിയയിലോട്ട് സ്നോ ടൈമിൽ വരുന്നത് അല്ലെങ്കിൽ വിൻ്റർ സീസണിൽ വരുന്നത് ശരിക്കും ഈ ഒരു സ്നോ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ്. പക്ഷെ നമുക്ക് ഇവിടുത്തെ ഒരു നേച്ചർ ബ്യൂട്ടിയൊക്കെ എൻജോയ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ടും നമ്മൾ സമ്മർ സീസൺ തന്നെ ചൂസ് ചെയ്യണം. കാരണം ഇവിടെ കുറേ മൗണ്ടെയിൻ ഏരിയയിലൊക്കെ ആയിട്ട് കുറേ മോൺസ്റ്ററീസും ഹിസ്റ്റോറിക്കൽ ബിൽഡിങ്സും ഒക്കെ ഉണ്ട് ഔട്ട്സ്കേർട്സിലായിട്ട്. അപ്പോൾ അവിടെയൊക്കെ പോയി അത് എൻജോയ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ടും നമ്മൾ സമ്മർ സീസണിൽ വന്നാൽ മാത്രമേ നമുക്ക് കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി സ്നോ എൻജോയ് ചെയ്യലാണ് നിങ്ങളുടെ ലക്ഷ്യം എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ടും നിങ്ങൾക്ക് വിൻ്റർ സീസണും ചൂസ് ചെയ്യാവുന്നതാണ്. ജോർജിയ അതിന് പറ്റിയൊരു പ്ലേസാണ്. അപ്പോൾ ജോർജിയയുടെ മറ്റ് അട്രാക്ഷൻസിനെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോ ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ള അട്രാക്ഷൻസിനെ പറ്റിയും അറിയാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ടു ഓൾ ഫോർ വാച്ചിങ് മൈ വീഡിയോ. സീ യു അഗൈൻ. ബൈ.